നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വണ്ടിയും ഞാൻ ആദ്യമായിട്ട് കണ്ടത് ഒരു ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമയിലാണ്, ടോക്കിയോ ഡ്രിഫ്റ്റിൽ. അതിനകത്തുള്ള ടക്കാഷി അല്ലെങ്കിൽ ഡ്രിഫ്റ്റ് കിങ് എന്നറിയപ്പെടുന്ന പുള്ളിക്കാരൻ പൊളിച്ച് കിടക്കുന്ന ആ ഒരു വണ്ടി, നല്ല സ്റ്റെൽത്ത് ലുക്കിൽ അടിപൊളി റിംസൊക്കെ ഇട്ടിട്ട് നല്ല പ്യുവർ JDM സൗണ്ടൊക്കെ ആയിട്ട് കറങ്ങി നടക്കുന്ന, എന്താ പറയുക, ഫുൾ സൈഡ് വേസ് പോകുന്ന ഒരു വണ്ടി. ആ വണ്ടി പിന്നീട് ഞാൻ ഒരുപാട് കാണുന്നത് ദുബായ് ചെന്നതിന് ശേഷമാണ്. ഡ്രിഫ്റ്റിംഗ് എന്ന് പറഞ്ഞ പരിപാടി എവിടെയൊക്കെ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ഈ വണ്ടിയുടെ സാന്നിധ്യം ഉണ്ടാവും. ഞാൻ സംസാരിക്കുന്നത് നിസാൻ 350Zയെ പറ്റിയിട്ടാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ കുറച്ച് എക്സ്ട്രാ ഇൻകം ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി പറഞ്ഞുതരാം. ബിനോമോ ഹോണസ്റ്റ് ട്രേഡിംഗ് ആപ്പിലൂടെ നിങ്ങൾക്ക് അത്യാവശ്യം വട്ടച്ചെലവിന് വേണ്ടിയുള്ള കുറച്ച് എക്സ്ട്രാ പൈസയൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. 2 മില്യൺ ഇന്ത്യക്കാരാണ് ഓൾറെഡി ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആപ്പിൽ എങ്ങനെയാണ് ട്രേഡ് ചെയ്യണമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് പോയിട്ട് അസറ്റ് സെലക്ട് ചെയ്യണം. എന്നിട്ട് അതിനുശേഷം നമ്മൾ എത്ര എമൗണ്ടാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഗ്രാഫ് മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുന്നുള്ളതാണ് നമ്മളിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യണം. നമ്മളിപ്പോൾ മുകളിലേക്ക് പോകുന്നു പ്രെഡിക്റ്റ് ചെയ്യണം, കാരണം കുറച്ചേരേക്ക് താഴേക്ക് വരായിരുന്നു, ഇനി മുകളിലേക്ക് പോകുമായിരിക്കും. അതേ മുകളിലേക്ക് പോയി ക്ലോസ് ചെയ്ത് നമുക്ക് ലാഭവും കിട്ടി. ഇതിനകത്ത് നിങ്ങൾ വിൻ ചെയ്യുന്ന പൈസ ഈസി ആയിട്ട് നിങ്ങൾക്ക് പേടിഎം വഴി വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ 65,000 രൂപ നിങ്ങളുടെ ഡെക്മോ അക്കൗണ്ടിലേക്ക് കിട്ടുന്നതാണ്. അത് വെച്ച് നിങ്ങൾക്ക് ഈ ട്രേഡിംഗ് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ട്രേഡിങ്ങിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഡിസസും ഇതിനകത്ത് അവൈലബിൾ ആണ്. വെറും 350 രൂപ മുതൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അത് മാത്രമല്ല, ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോഡ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പൈസ ഇരട്ടിച്ചും കൂടെ കിട്ടും. അതായത് നിങ്ങൾ 350 രൂപ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് 700 രൂപയായിട്ട് കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഡെമോ അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്ത് ട്രേഡിംഗ് പഠിക്കാവുന്നതും കൂടിയാണ്. ജോയിൻ നാവ്. 350Zയെ നമുക്ക് വേണമെങ്കിൽ ഒരു മിനി GTR എന്നൊക്കെ വിളിക്കാം. കാരണം എന്ന് വെച്ചാൽ ഷേപ്പിലും കോണ്ടോറിലൊക്കെ ഒരുപാട് GTRനെ ഓർപ്പിക്കുന്ന എലമെൻറ്റ്സ് ഈ വണ്ടിക്കകത്ത് വന്നിട്ടുണ്ട്. പലരും തെറ്റിദ്ധരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിലേക്ക് വരുമ്പോൾ ഇത് 2007-2008 വരെയാണ് 350Z എന്നുള്ള പേരിൽ വന്നിരുന്നത്. അതിനുശേഷം അതിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ 370Z എന്നുള്ള പേരിലാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നേ ഇത് ശരിക്കും വലിയൊരു ലീനേജുള്ള ഒരു വണ്ടിയാണ്. 310, 330 അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സീരീസുകൾ ഉണ്ടായിരുന്നു. ഫെയർലേഡി എന്നാണ് കൂടുതലായിട്ട് ഈ മോഡലിന് അറിയപ്പെടുന്നത്, ഈ ഒരു ലീനേജിന്. പിന്നെ ഈ വണ്ടിയാണെങ്കിലും ജപ്പാനിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ അതിൻ്റെ ഫുൾ പേരെന്ന് പറയുന്നത് ഫെയർലേഡി 370Z, സ്കൂളിലൊക്കെ ചേർക്കുന്ന പേരെന്ന് പറയുന്നത് ഫെയർലേഡി 350Z എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ കഥയൊക്കെയുള്ള സംഭവമാണ്. ഈവൻ ഡാറ്റ്സനായിട്ട് കുറേ കൊളാബറേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. എന്തായാലും ഈ വണ്ടി കേരളത്തിൽ 2-3 എണ്ണം മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പം നമ്മുടെ കൂടെയുള്ള ഈ വണ്ടി എന്ന് പറയുന്നത് എറണാകുളത്ത് തന്നെയുള്ള വണ്ടിയാണ്. ഇവിടെയുള്ള എൻഡോൺ കൺസെപ്റ്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഷോപ്പായിരിക്കും. അലോയ് വീൽസിനായാലും പിന്നെ അതുപോലെ തന്നെ എയർ സസ്പെൻഷനായാലും അറിയപ്പെടുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ് ഇവിടെ എറണാകുളത്തുള്ള എൻഡോൺ കൺസെപ്റ്റ്സ് എന്ന് പറയുന്ന ഷോപ്പ്. അതിൻ്റെ ഓണറായിട്ടുള്ള നസ്മൽ ബ്രോൻ്റെ വണ്ടിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഓട്ടോ ഷോയിലൊക്കെ ഈ വണ്ടി കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ഓട്ടോ ഷോയിലെ സാന്നിധ്യമായിട്ടുള്ള വണ്ടി തന്നെയാണ്. ഈ വണ്ടിയെ പറ്റി ഒരുപാട് ഡീറ്റെയിൽസ് പറയാനുണ്ട്, കാരണം ഇതിനകത്ത് ഒരുപാട് എക്സ്ട്രാ വർക്കുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, വണ്ടി ഇൻ ഇറ്റ്സ് ഒറിജിൻ ഓൾസോ ഒരുപാട് വിശേഷങ്ങൾ പറയാനുള്ള വണ്ടി തന്നെയാണ്. എന്തായാലും നമുക്ക് ആദ്യം എഞ്ചിൻ ബേ കണ്ടിട്ട് തുടങ്ങാം. ഈ 350Zയിൽ വരുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു V6 3.5 ലിറ്റർ നാച്ചുറൽ ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് GTRൻ്റെ സെയിം എഞ്ചിനാണോ എന്ന് ചോദിക്കും. V6 3.5 എന്ന് പറയും, പക്ഷേ സെയിം അല്ല. ഇത് VQ35 എന്ന് പറയുന്ന വേറൊരു സീരീസിൽ വരുന്ന ഒരു എഞ്ചിനാണ്. പവർ ഫിഗേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം 308 bhp പവറും അതുപോലെ തന്നെ 260 സംതിങ് Nm ടോർക്കും കൂടെ, LB ഫീറ്റ് ടോർക്കും കൂടെ വരുന്ന രീതിയിലാണ് ഈ എഞ്ചിൻ്റെ പവർ ഫിഗേഴ്സ് വരുന്നത്. 0-100 ഏകദേശം ഒരു 5.5 സെക്കൻഡ്സിൽ ചെയ്യുന്ന രീതിയിലാണ് വണ്ടി മൊത്തത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ ഈ എഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ്. എത്രയോ മൈൽസ് ഓടിയാലും ഒരു പ്രശ്നവും വരാത്ത രീതിയിലാണ് ഈ എഞ്ചിൻ പൊതുവെ വന്നിരിക്കുന്നത്. ഈവൻ നിസാൻ്റെ വണ്ടികളും ടൊയോട്ടോ വണ്ടികളെ പോലെ തന്നെ റിലയബിലിറ്റിക്ക് വളരെയധികം അറിയപ്പെടുന്ന വണ്ടികളാണ് പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആക്ഷനൊക്കെ ഒരുപാടായിട്ട് യൂസ് ചെയ്യുന്നത്. കുറച്ചുകൂടെ അബ്യൂസ് താങ്ങുന്ന രീതിയിലാണ് ഈ എഞ്ചിൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത ജനറേഷൻ 370Zയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ തന്നെ ഒരു പുതിയ ജനറേഷൻ എഞ്ചിനും കൂടെ അതിനകത്തേക്ക് വരുന്നുണ്ട്. ഒരു 10-30 bhp ഒക്കെ കൂടുതലുണ്ട്. പക്ഷേ ഇപ്പോഴും കുറേ അധികം എന്തൂസിയാസ്റ്റുകൾക്ക് ഇതാണ് കൂടുതൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഈവൻ എഞ്ചിൻ മാത്രമല്ല, ഗിയർ ബോക്സും ഇതിൻ്റെ ആയിരുന്നു കുറച്ചുകൂടെ സ്ലിക്കും കുറച്ചുകൂടെ ആക്ഷൻ ഓറിയൻറ്റഡും എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പലയിടത്തായിട്ടും. അപ്പോൾ ഈ വണ്ടിയിൽ മാത്രമുള്ള വേറൊരു പ്രത്യേകതയാണ്, ഇവിടെ മേളിൽ
റൈറ്റ് സൈഡിലായിട്ട് ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ക്യാൻ്റെ മുകളിൽ ബ്രേക്ക് ഫ്ലൂയിഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും വലിയ അക്ഷരത്തിൽ. അതുപോലെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ബാറ്ററി കവറിൻ്റെ മുകളിലും ഒരു വലിയൊരു കവറും അതിൻ്റെ മുകളിൽ എഴുത്തും ഒക്കെ വരും. അത് ഈ വണ്ടിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ എഞ്ചിൻ്റെ മുകളിൽ നല്ലൊരു കേസിങ്ങും അതിനകത്ത് V6 3.5 എന്ന് ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ എഞ്ചിൻ ബേയിലെ കാര്യങ്ങൾ. ഇനി നമുക്ക് വണ്ടിയുടെ ആകെ മൊത്തം ലുക്ക് സൈഡിൽ നിന്നും കണ്ടുനോക്കാം. വണ്ടിയുടെ സൈഡ് ലുക്ക് കാണുമ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയണം. ഇതിനകത്ത് എയർ സസ്പെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ലോവസ്റ്റ് പോയിന്റിലേക്ക് താഴ്ത്തിയിട്ടിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല സ്റ്റാൻഡ്സിൽ വേറൊരു വ്യത്യാസം വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് 17 ഇഞ്ചാണ് സ്റ്റോക്ക് വീൽസ് വരേണ്ടിയിരുന്നത്. പക്ഷേ ഇതിനകത്ത് 20 ഇഞ്ച് വീൽസാണ് ഇട്ടിരിക്കുന്നത്. അതും ബോസിൻ്റെ ഒറിജിനൽ അലോയ്സാണ് അല്ലെങ്കിൽ വീൽസാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. എന്താ പറയുക, ഇതിനകത്ത് ഒരുപാട് വ്യത്യസ്തതയുള്ള അലോയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ കുറച്ച് കഴിഞ്ഞ് പറയാം. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് അധികം പണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓണറിനെ വിളിച്ചിട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാം. ഈ അലോയ്സ് മാത്രം ഏകദേശം 6 lakhs, വർഷങ്ങൾക്ക് മുന്നേ 6 lakhs കൊടുത്തിട്ട് എടുത്ത അലോയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്തായാലും കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന മാതിരി കുറച്ച് ഹൈഡ്രോ ഡിപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിലുള്ള സ്പോയിലർ എന്ന് പറയുന്നത് ഫുൾ കാർബൺ ഫൈബറാണ്. അങ്ങനെ കുറേ അധികം വർക്കുണ്ട്. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ എന്തായാലും പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഈ ടോട്ടൽ ഒരു സില്ല് കാണുമ്പോൾ തന്നെ GTR ആയിട്ട് എവിടെ ഒരു ചെറിയ സാമ്യമുള്ള പോലെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇതിൻ്റെ അടുത്ത മോഡൽ, അതായത് 370Cയിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്താണ് മെയിനായിട്ടൊരു വ്യത്യാസം വരാം. ദൂരെ നിന്ന് കണ്ടാൽ നമുക്ക് ഈ ബാക്ക് ഭാഗം കാണുമ്പോഴാണ് പെട്ടെന്ന് വണ്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക. 350 ആണോ 370 ആണോ പോകുന്നതെന്നുള്ളത് ബാക്ക് ഭാഗം കാണുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക. പിന്നെ മൊത്തത്തിൽ ലുക്ക് ഒന്നും പറയാനില്ല. ഞാൻ ആദ്യം പറഞ്ഞ ടോക്കിയോ ഡ്രിഫ്റ്റിലെ വണ്ടിയായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഒടുക്കത്തെ ലുക്കായിരുന്നില്ല, നല്ല സ്റ്റെൽത്ത് ലുക്കിൽ ആ റിമ്മൊക്കെ ഇട്ടിട്ട് ഏകദേശം ആ ഫീൽ വരുന്ന റിമ്മ് തന്നെയാണ് ഇതിനകത്തും കിടക്കുന്നത്. ഇട്ട് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ അടിപൊളി നല്ല ഭംഗിയുള്ള സാധനം തന്നെയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്റീരിയറും കൂടെ ഒന്ന് കണ്ടുപോകാം. എന്നിട്ട് നമുക്ക് ഓണറിനോട് സംസാരിക്കാം. വണ്ടിയുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരുപാട് ഹൈഡ്രോ ഡിപ്പിംഗ് കോമ്പണൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് എടുത്ത് ഹൈഡ്രോ ഡിപ്പിംഗ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എയർ സസ്പെൻഷൻ്റെ യൂണിറ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഗേജുകളും അതേപോലെ തന്നെ കൺട്രോളറിന് വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. താഴേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഡിജിറ്റൽ ചെറിയൊരു സ്ക്രീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ മേളിലൊരു 3 ഗേജ് ഇങ്ങനെ ഡ്രൈവർ സെൻട്രിക് ആയിട്ട് ഈ സൈഡിലേക്ക് ഒന്ന് ഇൻക്ലൈൻഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ നോർമൽ ഗേജസ് തന്നെയാണ്, സ്റ്റോക്കായിട്ട് വരുന്ന ഗേജസ് തന്നെയാണ്. ഇവിടുത്തെ ഇൻസ്ട്രുമെൻറ്റ് പാനലിൽ നമുക്ക് സ്പീഡോമീറ്റർ അനലോഗാണ്, പക്ഷേ അവിടെ നമുക്കൊരു ഡിജിറ്റൽ മീറ്ററും കൂടെ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വന്നിരിക്കുന്നത്. പിന്നെ RPM മീറ്ററാണ് ഇവിടെ ഫ്രണ്ടിൽ ഏറ്റവും വലുതായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. RPM മീറ്ററാണ്, അതായത് ടാക്കോമീറ്ററാണ്. പിന്നെ ഇത് ഈ വന്നിരിക്കുന്നത് സ്റ്റോക്ക് സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ഈ Z എന്നുള്ള എഴുത്ത് ഇവിടെ ഉണ്ടാവും. ഇത് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ആക്ച്വലി 5 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു 4 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും പിന്നെ അതുപോലെ തന്നെ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഈ സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് സ്റ്റോക്ക് സീറ്റ് തന്നെ കുറച്ചുകൂടെ ഫോമൊക്കെ ആഡ് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് ജിങ്സ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്റ്റോക്ക് സീറ്റ് തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ടക്കാട്ടയുടെ സീറ്റ് ബെൽറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ടക്കാട്ട എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കമ്പനികൾക്ക് സ്റ്റോക്കായിട്ട് തന്നെ കൊടുക്കുന്ന സീറ്റ് ബെൽറ്റ് കമ്പനിയാണ്. പക്ഷേ ഇതിൻ്റെ കുറച്ചൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് 5 പോയിൻറ്റ് സീറ്റ് ബെൽറ്റാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്, കുറച്ചുകൂടെ സ്പോർട്ടി ഫീലിന് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് സൺറൂഫും കൂടെ വരുന്നുണ്ട്. എന്തായാലും നമുക്കിനി ഇത് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് കേൾക്കും. പക്ഷേ അതിന് മുന്നേ എന്തായാലും നമുക്ക് ഓണറിനെ വിളിച്ചിട്ട് വണ്ടിയിൽ ചെയ്തേക്കുന്ന പണികളെ പറ്റിയിട്ട് സംസാരിക്കാം. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇതിനകത്തൊരു ഫുൾ സിസ്റ്റം എക്സോസ്റ്റും കൂടെയുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ കേട്ടതിന് ശേഷം അതിൻ്റെ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് നമ്മുടെ ഓണർ എൻഡോൺ കൺസെപ്റ്റ്സിൻ്റെ നസ്മൽ ബ്രോ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. ബ്രോ, ഫസ്റ്റ് ഓഫ് ഓൾ വെൽക്കം ടു അവർ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഞാൻ എല്ലാ ടെക്നിക്കൽ ഡീറ്റെയിൽസും ഞാൻ പഠിച്ച് ഞാനത് വീഡിയോ പറയുമ്പോഴത്തേനും ഒരു ദിവസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ബ്രോ തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സോ ബേസിക്കലി ഈ വണ്ടി ഞാനൊരു 3 to 4 years മുമ്പ് അക്വയർ ചെയ്തതാണ്. ഫ്രം ദാറ്റ് ടൈം ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എത്താൻ വേണ്ടി ലോട്ട് ഓഫ് തിങ്സ് ഹാവ് ബിൻ പുട്ട് ഇൻ. ലിറ്ററലി ഓൺ എ ഷോർട്ട് നോട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഈ വണ്ടി ഫുൾ ഡിസ്മാൻഡിൽ ചെയ്ത് ഫുൾ പീസ് ആക്കിയിട്ട് തിരിച്ച് അസംബിൾ ചെയ്തൊരു വണ്ടിയാണ്. ഫ്രം എൻജിൻ ടു ഈച്ച് ആൻഡ് എവറി ചെറിയ ചെറിയ കോമ്പണൻസ് നമ്മളെല്ലാം പോയിന്റ് ടു പോയിന്റ് ചെയ്തതായി. കംപ്ലീറ്റ് ഓവറോൾ കഴിഞ്ഞ വണ്ടിയാണ്. ഫുൾ എല്ലാം ബിൽഡ് ചെയ്ത വണ്ടിയാണ്, കംപ്ലീറ്റ്ലി ബിൽഡ് ചെയ്ത വണ്ടിയാണ്. ഇറ്റ്സ് വൺ ഓഫ് മൈ ഡ്രീം പ്രോജക്റ്റ്. അത് സ്റ്റിൽ ഇറ്റ്സ് പ്രോഗ്രസിങ്. ഓരോന്നോരോന്ന് ആഡ് ഓൺ ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് ഡ്രീം ആയിരുന്നു ഒരു 350Z വാങ്ങിക്കണമെന്ന്. അത് ഒരു നമ്മളിങ്ങനെ ഹണ്ട് ചെയ്ത് കിട്ടിയതാണ്. അങ്ങനെ എവിടെ നിന്നാണ് വാങ്ങിയത്? ബേസിക്കലി ഇതൊരു ഹൈദരാബാദ് ഒരു കളക്ടറിന്റെ കയ്യിൽ ഇരുന്നിരുന്ന വണ്ടിയാണ്. അത് എനിക്കത് കിട്ടുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ് കിട്ടുന്നത്. അവര് ഷിഫ്റ്റ് ചെയ്ത് ബാംഗ്ലൂരിലോട്ട് കുറച്ച് വണ്ടികൾ ബാംഗ്ലൂരിലോട്ട് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് നമ്മുടെ ഇങ്ങനെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒരു വണ്ടി ഉണ്ട് അവിടെ,
പോയി നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി എടുത്ത് പോയി നോക്കി അതിനായിട്ട് സംസാരിച്ച് കൺവിൻസ് ചെയ്ത് അങ്ങനെ വാങ്ങിച്ച് ഓടിച്ചുകൊണ്ട് വന്നതാണ് കേരളത്തിലോട്ട്. പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ ഈ വണ്ടി എത്തുന്നത് ഓഗസ്റ്റ് ആ ഫ്ലഡിന്റെ ഒരു 2-3 days മുമ്പ് ആണ് ഈ വണ്ടി നാട്ടിൽ ആദ്യമായിട്ട് എത്തുന്നത്. അന്ന് മറ്റേ ഇത് വെള്ളത്തിൽ മുങ്ങി പോകുന്ന വിചാരിച്ചിരുന്നിരുന്നതാ. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ കുറച്ച് പൊക്കത്തേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഏതാ ഇയർ? ഇത് ഈ വണ്ടിയിൽ തന്നെ 2-3 സീരീസ് ഉണ്ട്. അതില് 2 എഞ്ചിൻ സീരീസ് ഉണ്ട് 350Z. വൺ ഈസ് VQ35 HR എഞ്ചിൻ ഉണ്ട്. ഇത് DE ആണ്. DE മീൻസ് ഫുൾ ടൈം V6 ആണ്. DE ആണ് കുറച്ചും കൂടി സ്പെസിഫിക്കും കുറച്ചും കൂടി പവർ ഓറിയന്റഡും DE ആണ്. HR മോർ ഓഫ് അതൊരു ഡെയിലി യൂസർ കാറായിട്ട് ബിൽഡ് ചെയ്യുന്നതാണ്. ഹയർ അത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലോവർ സ്പീഡ്സിൽ 3 cylinder, ഹയർ സ്പീഡ്സിൽ 6 cylinder. ഇത് ഫുൾ ടൈം V6 ആയിട്ട്. ഇതപ്പോ ഒരു 2003 കാറാണ്, രജിസ്റ്റേർഡ് ഇൻ 2004. ഇറ്റ് ഈസ് ഇന്ത്യയിൽ ഡയറക്റ്റ് ജപ്പാൻ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്ന ഡയറക്റ്റ് ഫാക്ടറി ഇമ്പോർട്ട്. കാര്യം എല്ലാ സ്പെസിഫിക്കും ഡോക്യുമെന്റ്സും വെച്ച് നോക്കുമ്പോൾ ഡയറക്റ്റ് ഇമ്പോർട്ട് വണ്ടി, അല്ലാണ്ട് വേറെ കൺട്രീസിൽ നിന്ന് ആരും ഇമ്പോർട്ട് ചെയ്തതല്ല. പ്രൊഡക്ഷൻ ഇയറിൽ തന്നെ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് ബ്രാൻഡ് ന്യൂ കാർ വന്നതാണ്. പൊളി. അങ്ങനെ അപ്പോൾ നമ്മൾ വർക്കുകളുടെ കാര്യം പറയുന്നത് ഇപ്പോൾ കാർബൺ ഇത് സ്പോയിലർ കാണാം. ഇത് ബ്രാൻഡ് ഏതാണെന്ന് വെച്ചിരിക്കുന്നത്? ജെഎസ് റേസിംഗിന്റെ ഫുൾ കാർബൺ ഫൈബർ അല്ലേ? ഓക്കെ. പിന്നെ വീൽസിന്റെ കാര്യം വോസിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞോളൂ. ഈ വീൽസ് വരുന്നത് 20 inch വാസൻ വർക്ക്. സോ എവ്രിവൺ നോസ് വാസൻ ആണ് എല്ലാവർക്കും ഭയങ്കര അറിയുന്ന ഒരു ബ്രാൻഡ്. അതുപോലെ തന്നെ വേറൊരു ഫേമസ് ബ്രാൻഡാണ് വർക്ക് വീൽസ് ജപ്പാൻ. അവരാണ് വേൾഡിലെ ഏറ്റവും വലിയ ഡിഷ് വീൽസ് ഉണ്ടാക്കുന്നത്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഡിഷ് ലിപ്പുള്ള ഡിസൈൻ വീൽസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ couple of years ago, around 2-3 years ago, Watson and Work Wheels collaborated for the first time. Japan company. അവർ കൊളാബറേറ്റ് ചെയ്തിട്ട് വാസന്റെ ഡിസൈനും വർക്കിന്റെ ലിപ് ബാരലും വെച്ചിട്ട് അവർ ജപ്പാനിൽ പ്രൊഡ്യൂസ് ചെയ്ത ഒരു 2-piece ഫോർജ്ഡ് വീലാണ്. അപ്പോ ഇത് എനിക്ക് തോന്നുന്നു there's not much forged wheels in the market ഇവിടെ. Mostly it's cast. അപ്പൊ അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുത്തിച്ചതാണ് 20 inch. ഇതിന്റെ പ്രൈസിങ് എങ്ങനെ വന്നായിരുന്നു ഓർമ്മയുണ്ടോ? ഇപ്പോൾ ഐ തിങ്ക് ഞാൻ ഈ വീല് അന്ന് ഞാൻ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തതാണ്. ആ സമയത്ത് വാങ്ങിക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ, ഇന്ത്യ ഡിസ്ട്രിബ്യൂട്ടറിന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ പുള്ളി അപ്രോക്സിമേറ്റ്ലി ഇൻക്ലൂഡിംഗ് ടാക്സ് ഒരു 6 lakhs ആ റേഞ്ച് വരും 20 inch വീൽസ്. അത് ശരി. പിന്നെ എന്റെ ഊഹം ശരിയാണെങ്കിൽ എക്സോസ്റ്റും ചെയ്തിട്ടുണ്ട്, ഫുൾ സിസ്റ്റം നമ്മൾ തന്നെ നമ്മുടെ ഓൺ ബ്രാൻഡ് ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് വിത്ത് വാൽട്രോണിക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാരും പെയിന്റ് ജോബ്, ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ് ലാംപ്സ്, കസ്റ്റം ഇന്റീരിയർ, അതെല്ലാം ഇമ്പോർട്ട് ചെയ്തതാണ്. ഈ വണ്ടിക്ക് സ്പെസിഫിക് ആയിട്ട് പുറത്ത് വരുന്നതാണ്, അതൊക്കെ ഇമ്പോർട്ട് ചെയ്ത് അത് ഓൾമോസ്റ്റ് ഒരു 2 years ആയിട്ട് ഇവിടെ ഇരിക്കുന്നതാ. റീസെന്റ് ആണ് ഇതെല്ലാം കൂടി എടുത്ത് അസംബിൾ ചെയ്ത് വണ്ടി ഇറക്കിയത്. ശരി. അങ്ങനെ അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ വന്നതിന് ശേഷം വർക്ക് ചെയ്താൽ മാത്രം എത്ര ഒരു എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും? വർക്ക് ചെയ്ത മാത്രം ഫ്രം ഗ്രൗണ്ട് സീറോ എനിക്ക് വണ്ടി കിട്ടിയപ്പോൾ തൊട്ടിട്ട് ഒരു ആവറേജ് ഒരു approximately 15 lakhs everything mechanical to the current modifications എല്ലാം കൂടെ അല്ലേ? ഓക്കെ നൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് എക്സോസ്റ്റിന്റെ കാര്യം സംസാരിച്ചതിന് നമുക്ക് അതിന്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കിയാലോ? ഓക്കെ. നമ്മളിപ്പോൾ ആദ്യം വാൾട്രോണിക് എക്സോസ്റ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ള സൗണ്ടാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ബ്രോ ഒന്ന് ചെറുതായിട്ട് കാല് കൊടുത്ത്. അതാണ് നമ്മുടെ JDM സൗണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ സാധനം. ഇനി ഒന്ന് ഓണാക്കിയിട്ടൊന്ന് കാല് കൊടുത്ത് നോക്കി. പൊളി ഒരു രക്ഷയില്ല. ഒന്നൊരു കാലം എടുത്തു ബ്രോ. സീൻ ഒന്നും പറയാനില്ല. ഇതാണ് JDM വണ്ടികളുടെ ആ സ്മൂത്ത് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ എന്തായാലും സൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ചെറുതായിട്ട് ഒന്ന് കറങ്ങിയേച്ചും വരാം. നമ്മളിപ്പോൾ എറണാകുളത്ത് മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റിയ ചുരുക്കം ചില റോഡുകളിൽ ഒന്നായിട്ടുള്ള ഇത് കണ്ടെയ്നർ റോഡെന്നല്ലേ പറയുന്നത്? കണ്ടെയ്നർ റോഡാണ്. അപ്പോൾ ഈ വഴി ഞങ്ങളൊന്നും
തോന്നുന്നത് ശരിക്കും വണ്ടി ഡ്രൈവ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന റോഡ് ഇത് തന്നെയാണെന്ന് തോന്നുന്നല്ലേ? വേറെ ഈ ചുറ്റോടത്ത് ഇവിടെ ഈ റോഡ് മാത്രമേ ഉള്ളൂ, പക്ഷെ ജസ്റ്റ് കുറച്ച് വേവിനെസ് കൂടുതലാണ്. ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പാലങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ചാട്ടങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. അപ്പോൾ വല്ലപ്പോഴും വരുമ്പോൾ അത് ഇത്തിരി നല്ലോണം ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട് ചിലയിടത്ത്. അങ്ങനെ അപ്പോൾ പക്ഷേ നമ്മുടെ വണ്ടി ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഓടുമ്പോൾ ബ്രോ എങ്ങനെയാണ്? ഹൈറ്റ് മാക്സിമത്തിലിട്ടാണോ? അല്ല, ഞാനൊരു സ്പെസിഫിക് ഹൈറ്റ്സ് ഉണ്ട്. നമ്മൾ തന്നെ യൂസർ എക്സ്പീരിയൻസ് ഹൈറ്റ്സ് ഉണ്ട്. ഞാൻ നോട്ട് ടു ഹൈ നോട്ട് ടു ലോ എന്നുള്ള ഹൈറ്റിലാണ് ഡെയിലി യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഹംസോ ഏത് ഹൈറ്റ്സും ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷെ അത് വേറൊരാൾക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് സമയം. അപ്പൊ നമ്മുടെ ഇപ്പൊ ഷോക്കൊക്കെ ഒരുപാട് കൊണ്ടുപോകാറുണ്ടെന്ന്. അപ്പൊ എങ്ങനെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്? ഷോക്ക് തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, അല്ലാതെ പേഴ്സണലി യൂസ് ചെയ്യാറുണ്ട്? ഞാൻ ഈ വണ്ടി അത്യാവശ്യം നല്ലോണം യൂസ് ചെയ്യുന്നതാണ് ഇപ്പൊ. പക്ഷെ കുറെ ഓട്ടോം തിരക്കൊക്കെ കാരണം കൂടുതൽ ടൈമും ഇത് ഷോപ്പിന്റെ അകത്തായിരിക്കും. പിന്നെ നമ്മള് ടൈം ഓഫ് എന്ന് പറയുന്ന ഈ ഷോ അതിനാകുമ്പോ മാക്സിമം ഡ്രൈവ് ചെയ്ത് ഫ്രീ ആയിട്ട് ദൂരത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകും. പക്ഷേ 1 or 2 more cars വരുമ്പോൾ നമ്മൾ എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്ന ഈ വണ്ടി ഫ്ലാറ്റ് ബെഡ് ചെയ്തിട്ട് വേറെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. ഈവൻ കഴിഞ്ഞ ഷോക്ക് ആയാലും ട്രിവാൻഡ്രത്തെ ഷോക്ക് നിങ്ങൾ വന്നിരുന്നത് ബെൻസിനായിരുന്നു. അതെ, ട്രിവാൻഡ്രത്തെ ഷോന് ബെൻസ് ഓടിച്ചു വന്നു. പ്രീവിയസ് ഡേ ബെൻസ് ഓടിച്ചു വന്നു. കാലത്ത് നെക്സ്റ്റ് ഡേ ഷോന്റെ ഏർലി മോർണിംഗ് ഒരു 5 ആയപ്പോൾ ഇത് ഇവിടെ ഫ്ലാറ്റ് ബെഡ് ചെയ്തു. അപ്പൊ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു ഡ്രിഫ്റ്റ് കാർ അല്ലെങ്കിൽ ഒരു ആക്ഷൻ കാറാണ്. അപ്പൊ ആക്ഷൻ പരിപാടികൾക്ക് താല്പര്യമുണ്ടോ? അധികം ചെറുങ്ങനെയല്ലേ? അങ്ങനെ പൊളി. അപ്പൊ ഈ മൈലേജ് ഒന്നും ചോദിക്കുന്ന പരിപാടിയെ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ചിലർ ചോദിക്കും, ഇതിന്റെ താഴത്ത് കമന്റുകൾ ഒരുപാട് വരും, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഫ്യൂൽ എക്കണോമി ഒക്കെ എങ്ങനെ? ഇറ്റ് ഡിപെൻഡ്സ്. ഇപ്പോ നമ്മള് ഹൈവേ ഒക്കെ ആണെങ്കിൽ ഐ ഹാവ് ഗോട്ട് അപ് ടു 5. ഓക്കെ. സിറ്റി ഒക്കെ ആണെങ്കിൽ ഒരു 3. ശരി. നമ്മളെ ഇപ്പൊ ഏത് പെട്രോൾ യൂസ് ചെയ്യുന്നത്? XP 95 മാത്രം യൂസ് ചെയ്യുന്നു. മറ്റേ 100 ഓടിക്കാറില്ല, നോർമൽ ഓടിക്കാറില്ല. കൂടുതലും 95 ആണ്. അത് കൂടുതൽ ആൾക്കാർ ഇപ്പൊ പ്രിഫർ ചെയ്യുന്ന ടോട്ടൽ അത് തന്നെയാണ് തോന്നുന്നു അല്ലേ? ഓക്കെ, നൈസ്. അങ്ങനെ ട്രിവാൻഡ്രത്ത് ഷോക്ക് വന്നപ്പോഴേ വണ്ടി അന്ന് ഫ്ലാറ്റ് ബെഡിൽ വന്നപ്പോ അവിടെ കുറെ പിള്ളേർ വന്നിട്ട് GTR വന്നു എന്ന് പറയുന്നത് അത് ഓഫൺ സംഭവിക്കാറുണ്ടോ? വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്ന കാര്യം GTR. പക്ഷെ ഈ വണ്ടിയില് സർപ്രൈസിംഗ്ലി ഒരു നിസാന്റെ ബാഡ്ജ് പോലും ഇല്ല. ഫ്രണ്ടിൽ ഈവൻ ബാഡ്ജ് എല്ലാം Z ആണ്. ഇതിന്റെ ഇന്റീരിയറിലായാലും എല്ലാം Z ആണ്. നിസാന്റെ ബാഡ്ജസ് ഒന്നുമില്ല. എന്നാലും പീപ്പിൾ റെക്കഗ്നൈസ് ദിസ് ആസ് എ നിസാൻ. ഓൾമോസ്റ്റ് അവരെല്ലാരും GTR എന്നാ പറയുന്നത്. പക്ഷെ നമ്മളെപ്പോഴും എല്ലാവരുടെ അടുത്ത് പറയുന്നത് Nissan 350Z. ദിസ് ഈസ് ദ ഒരു GTRന്റെ ഒക്കെ ഒരു ചെറുതെന്ന് പറയുന്നത്. ആ സെയിം ഹൈറാർക്കി ഫാമിലിയിലുള്ള എക്സോസ്റ്റ് നോട്ട് ആയാലും ഇതൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഒരു വണ്ടി. അന്ന് നമ്മളെ ഷോക്ക് വന്നപ്പോ പിള്ളേര് ഫ്ലാറ്റ് ബെഡിന്റെ പുറകെ ഓടുകയാണ്, GTR വന്നതാകും പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നിസാൻ 350Zയുടെ വിശേഷങ്ങൾ. എന്തായാലും നാട്ടിൽ വന്നിട്ട് നമ്മൾ ദുബായിൽ നിന്ന് പലപ്പോഴും വണ്ടി നമ്മുടെ വീഡിയോയുടെ ഇടയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ദുബായിൽ നിന്ന് ഒരു മലയാളി ഡ്രിഫ്റ്റ് ടീമിനെ പരിചയപ്പെട്ട അവരുടെ എല്ലാ വണ്ടികളും ഓഫ് കോഴ്സ് 350 and 370 ആയിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ഈ വണ്ടി ഫീച്ചർ ചെയ്യാൻ പറ്റിയത് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിക്കും നാട്ടിലേക്കുമ്പോൾ ഇതേപോലത്തെ വണ്ടികളൊക്കെ കിട്ടും. പക്ഷെ ഇപ്പം നമ്മൾ ദൈവം സഹായിച്ച് നാട്ടിൽ വന്നതിന് ശേഷം നമ്മളെല്ലാ വണ്ടിയും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. സൂപ്പർ ചെയ്തു, GTR ചെയ്തു, ഈവൻ 350Z അമേരിക്കൻ മസിൽസ് ചെയ്തു, അങ്ങനെ മസ്താങ്സ്, അങ്ങനെ എല്ലാ വണ്ടിയും സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിലുണ്ട്. ഒന്നും ഇല്ലാത്തതായിട്ട് അങ്ങനെ ഒരു ഫീൽ ചെയ്യണില്ല. അങ്ങനെ അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല ഞങ്ങൾ കൊളാബറേഷനിൽ കുറേ പരിപാടികളൊക്കെ ഞങ്ങൾ വേറെ പ്ലാൻ ചെയ്യുന്നുണ്ട്. വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സൂൺ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അങ്ങനെ അപ്പോൾ ഇതിനൊക്കെ എന്തായാലും വെയിറ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല ഒരു GTR ഈ മാസം നമ്മുടെ വരുന്നുണ്ട്. പുറത്തുനിന്ന് തന്നെയാണ് ഒരു കിഡിലൻ സാധനമാണ്. തീ തുപ്പുന്ന രാക്ഷസനാണ് വരാൻ പോകുന്നത്, രാക്ഷസൻ. അങ്ങനെ അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു ഫുൾ ഓൺ വ്ലോഗുമായിട്ട് ഞങ്ങൾ പിന്നെ വരാം. ഗുഡ് ബൈ.